കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ കാന്തല്ലൂരിന്റെ കവാടമായ കോവിൽക്കടവിൽ നിന്നും വെറും 200 മീറ്റർ അകലെയാണ് ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. 300 മീറ്ററോളം ഉയരത്തിൽ നിന്ന് വലിയ ശക്തിയില്ലാതെ ചാറ്റൽ മഴ പോലെ പെയ്തിറങ്ങുന്ന വെള്ളച്ചാട്ടം വിനോദസഞ്ചാരികൾക്ക് കൗതുക കാഴ്ചയാണ്. മുഴുവൻ സീസണും ഇരച്ചിൽപ്പാറ തൂവാനം വെള്ളച്ചാട്ടത്തിന് മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പുതിയ പ്രകൃതിദത്തമായ അന്തരീക്ഷം നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്നു. ഉയരത്തിൽ നിന്നും പാറയിലൂടെ ഇരച്ചിൽ ശബ്ദമുണ്ടാക്കി താഴെ പതിക്കുന്നതിനാലാണ് ഇരച്ചിൽപ്പാറ എന്ന പേര് ലഭിച്ചത്. ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങളിൽ എത്തുന്നവർ മറയൂർ മേഖലയിൽ നിന്ന് ജീപ്പ് ട്രക്കിങ്ങിലൂടെയാണ് ഇവിടെ എത്തുന്നത്. കോവിൽക്കടവ് പൊങ്ങമ്പള്ളി റോഡിൽ കോവിൽക്കടവ് ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങൾ രാജക്കാട് സ്വദേശികളാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു 1 ഡേ ട്രിപ്പിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ മറയൂർ ഇറങ്ങി, കാന്തല്ലൂർ ഇറങ്ങി. വാട്ടർഫാൾസിലാണ്. ഓക്കെ, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇരച്ചിപ്പാറയെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പം ഒന്ന് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് വന്നോളൂ. ഇന്നത്തെ ക്ലൈമറ്റ് നല്ല മഴയുള്ള ഒരു ദിവസമാണ്. പക്ഷേ ഞങ്ങൾ എല്ലാ രീതിയിലും എൻജോയ് ചെയ്തു. ഹായ്, ഞങ്ങൾ ഒത്തിരിയായിട്ട് റീൽസിലും യൂട്യൂബിലൊക്കെ ഒത്തിരി കണ്ട ഒരു വാട്ടർഫാൾസ് ആണ് ഇത്. അപ്പോൾ അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ്. പയസ് നഗറിൽ നിന്ന് ചുരക്കളം ഇടക്കടവ് വഴി 3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിൽ വാഹനങ്ങൾ എത്തിക്കാം. ഇപ്പോൾ മറയൂർ കാന്തല്ലൂർ മേഖലയിലേക്ക് സഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുന്നു. വെക്കേഷൻ സമയമായതിനാൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും കൂടാതെ വെക്കേഷൻ ആസ്വദിക്കാൻ ഫാമിലി അംഗങ്ങളുമായി സഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ഞാൻ കൊല്ലത്ത് നിന്ന് ഇടുക്കി ഫസ്റ്റ് ടൈമാണ്. നല്ല രസമുണ്ട്, എല്ലാം അടിപൊളിയാണ്. മൂന്നാർ കണ്ടു, കാന്തല്ലൂർ, മറയൂർ, ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി എല്ലാം ഉണ്ട് ഇവിടെ. നല്ല ഭംഗിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. 1 ഡേ ട്രിപ്പേ ഉള്ളൂ. വീണ്ടും ഞങ്ങൾ വരും. പിന്നെ ചാനലിന് വളരെയധികം നന്ദിയുണ്ട്. മറയൂർ കാന്തല്ലൂർ ടൂറിസം മേഖലയിൽ ഇരച്ചിൽപ്പാറ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയിരിക്കുകയാണ്.